ഹായ്, അപ്പോൾ നമ്മൾ പരുന്തുംപാറയിലേക്കുള്ള യാത്ര തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. കോടമഞ്ഞിനിടയിലൂടെയുള്ള നല്ല ഒരു സുഖമുള്ള തണുത്ത ഒരു യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പ്രശ്നമുണ്ടായി, ഇടയ്ക്ക് ഖദീജ ഒന്ന് വോമിറ്റ് ചെയ്തു. അപ്പം കുറേ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. എന്തായാലും നല്ല മഴയുണ്ട്, നല്ല കോടയും ഉണ്ട്. ഇപ്പോൾ ഇച്ചിരി മഴ താന്നിരിക്കുകയാണ്. ഇടയ്ക്ക് നല്ല പെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം നല്ല കോടയാണ് മുന്നോട്ട് പോകും തോറും. എന്തായാലും നമുക്ക് പോകാം. ദൂരെ നിന്ന് വരുന്ന വണ്ടികളൊന്നും നല്ല ക്ലിയർ ആയിട്ടല്ല കാണുന്നത് കേട്ടോ. പെട്ടെന്നൊക്കെ വന്ന് കയറുന്ന പോലെ ഒരു തോന്നലാണ്. എന്നാൽ വരുന്നുണ്ട്, പക്ഷേ ഹെഡ്ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ജസ്റ്റ് ഒന്ന് കാണുന്നേ ഉള്ളൂ. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയിരുന്നാലൊക്കെ കാണാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് നല്ല മൂടൽ മഞ്ഞാണ്. ഹസാർ മോഡിലൊന്നും ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. ഖദീജ നല്ല ഇൻട്രസ്റ്റ് ആയിട്ടിരിക്കുകയാണ്. കോടമഞ്ഞ് സ്നോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും എന്തോ ഭയങ്കര സംഭവമാണ്, ഭയങ്കര രസമൊക്കെയാണെന്നുള്ള രീതിയിൽ സന്തോഷമായിട്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ വളഞങ്ങാനം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ആ റൂട്ടിൽ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പം നമുക്ക് അവിടെ ഒന്ന് കയറണം, അവിടെ നിന്ന് ഇറങ്ങണം. പക്ഷേ ഇപ്പോൾ മഴയാണ്. നമുക്ക് എപ്പോൾ ചെന്നാലും നമുക്ക് മഴ കാരണം വെള്ളച്ചാട്ടത്തിലൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. ഇപ്പോഴും ഒന്ന് കണ്ട് ജസ്റ്റ് ഇറങ്ങാമെന്നുള്ള രീതിയായിരിക്കും. എന്തായാലും വളഞങ്ങാനം വാട്ടർഫോൾസ് അവിടെ നമുക്കൊന്ന് കാണാം. അങ്ങനെ നമ്മൾ വളഞങ്ങാനം വാട്ടർഫോൾസ് എത്തിയിട്ടുണ്ട്. നമുക്കൊന്ന് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇറങ്ങാനൊന്നും പറ്റുമോ എന്നറിയില്ല. ഇവിടെ ഇറക്കത്തൊന്നും ഇല്ല, ഇങ്ങനെ നിന്ന് കാണാൻ മാത്രമേ പറ്റൂ. എന്തായാലും നമുക്കൊന്ന് ജസ്റ്റ് ഇവിടെയൊക്കെ ഒന്ന് നിന്ന് കണ്ടിട്ടൊക്കെ പോകാം. എന്നുവെച്ചാൽ കൂടുതൽ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, നല്ല മഴക്കാർ വരുന്നുണ്ട്. അതിനു മുമ്പേ നമുക്ക് നമ്മുടെ സ്ഥലത്ത് ചെന്നെത്തണം. അപ്പോൾ ഇത് റോഡിന് സൈഡിൽ തന്നെ ഉള്ള ഒരു വാട്ടർഫാൾസ് ആണ്. പ്രത്യേകിച്ച് എൻട്രി പാസ് ഒന്നും വേണ്ട. അപ്പോൾ നമ്മൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് പോകാം. ഇനി നമുക്ക് പരുന്തുംപാറ. അപ്പോൾ നമ്മൾ വന്നുകൊണ്ടിരുന്ന സമയത്ത് ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്ന പോലെയൊക്കെ തോന്നിയ ആ മലനിരകളാണ്, ആ പച്ച വിരിച്ച് കിടന്ന മലനിരകളാണ് ഇപ്പോൾ ഈ കാണുന്നതൊക്കെ. നമ്മൾ അതിൻ്റെ അടുത്തൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ മലനിരകളെ സുന്ദരിയാക്കുന്ന തേയിലത്തോട്ടം, അതാണ് ഇതേ കാണുന്നത്. ഈ തേയിലത്തോട്ടം ഒരു പ്രൈവറ്റ് എസ്റ്റേറ്റ് ആണ്. അപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് അത് ഇറങ്ങുന്നൊന്നുമില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു പോകാം, അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ വന്ന റൂട്ടിൽ തന്നെയാണ് പീരുമേട്, പിന്നെ അവിടെ തന്നെ മൊട്ടക്കുന്ന് ഹിൽ വ്യൂ ഒക്കെ കുട്ടിക്കാനം പോകുന്നത്. പിന്നെ പൈൻ ഫോറസ്റ്റ്, ഡാം ബ്രിഡ്ജൊക്കെ ഈ ഒരു റൂട്ടിൽ തന്നെയാണ്. അവിടുന്ന് വേറൊരു സ്ഥലമാണ് നമ്മുടെ പരുന്തുംപാറ. നമ്മൾ അങ്ങോട്ടൊന്നും അധികം പോകുന്നില്ല. നമ്മൾ ജസ്റ്റ് പരുന്തുംപാറ കാണാനായിട്ടാണ് വന്നത്. ഈ ഫാമിലി ആയിട്ടൊരു നല്ലൊരു ട്രിപ്പ്, അല്ലെങ്കിൽ 1-2 ദിവസത്തേക്കൊക്കെ സ്റ്റേ ചെയ്ത് പോകാൻ പറ്റുന്ന ആ ഒരു ട്രിപ്പിനൊക്കെ ഇങ്ങനെ ഒരു യാത്ര നടത്താൻ പറ്റൂ.
വലിയ ആളും തിരക്കൊന്നും ഇല്ലാത്ത ഒരു ഒതുങ്ങിയ ഒരു റോഡാണ്. എന്നാൽ ഒരു ടൂറിസ്റ്റ് പ്ലേസിന് വേണ്ട സൗകര്യങ്ങളൊക്കെ ഹോം സ്റ്റേ ആണെങ്കിലും ഫുഡിനാണെങ്കിലും ടോയ്ലറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ പക്കായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതേ പരുന്തുംപാറ എൻട്രൻസിലോട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ചും കൂടെ ദൂരമുണ്ട്. പക്ഷേ നല്ല ഉഗ്രം കോടയും ഉണ്ട്, നല്ല കാറ്റും ഉണ്ട്, നല്ല മഴപൊടിപ്പും ഉണ്ട്. എല്ലാം കൂടെ ഒത്തുചേർന്ന ഒരു അവസ്ഥയിലിരിക്കുകയാണിപ്പം. അങ്ങനെ നമ്മൾ പരുന്തുംപാറ എത്തി. ആ കാണുന്നതൊക്കെ ചെറിയ ചെറിയ കടകളായിരുന്നു. ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ കൊണ്ട് അത് സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയൊക്കെയാണ്. നമുക്കിതേ അങ്ങോട്ടാണ് കയറിപ്പോണ്ട. നല്ല കോടയുണ്ട്, നല്ല പക്ക കോടയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും കാണുന്നില്ല. ഇവിടെയൊക്കെ നല്ല വ്യൂസ് ആയിരുന്നു. പക്ഷേ ഇപ്പം വലിയ കോടയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും നമുക്ക് മുകളിലോട്ട് കയറിപ്പോകാം. അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് വരാം. മറ്റ് ടൂറിസ്റ്റ് പ്ലേസിനെ പോലൊന്നും അല്ല. നമുക്കിത് അവിടെ കൊണ്ടുവന്ന് കാറൊക്കെ ഇട്ടിട്ട് ഇങ്ങോട്ട് മുകളിലോട്ട് കയറി വന്ന് വ്യൂ ഒക്കെ നോക്കി കണ്ട് അങ്ങനെയൊക്കെ ഇരിക്കാം. ഒരു പാർക്കിങ്ങിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഇവിടെ വരുന്നില്ല. നമ്മളെവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ പാർക്കിങ്ങിൻ്റെ ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും ഒരു പ്രശ്നമാണ്. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ല. നല്ല കാറ്റാണ്. കാറ്റിൻ്റെ സൗണ്ട് നല്ലതായിട്ട് അറിയാനുണ്ട്. ഈ പാറത്തട്ടിലൂടെ നമുക്ക് ഇറങ്ങി അങ്ങോട്ടൊക്കെ പോകാം. അവിടെ ചെറിയ മുട്ടക്കുന്നിൽ അവിടെയൊക്കെ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോൾ ഈ ഒരു മഴ പോലുള്ള ഈ ഒരു മഴ സമയം ഭയങ്കര ഒരു പ്രശ്നമാണ്. നല്ല കാറ്റുണ്ട്. അഡ്വഞ്ചർ ട്രിപ്പൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നല്ലതായിട്ട് ഇഷ്ടപ്പെടും. എന്നുവെച്ചാൽ ഈ മലയിലൂടെ ഇങ്ങനെ ഇറങ്ങിയൊക്കെ പോകുന്ന ഇച്ചിരി പാടുള്ള കാര്യമാണ്. പിന്നെയാണെങ്കിൽ ഇത് അവിടെയൊക്കെ ട്രക്കിംഗ് ഒക്കെ ഉണ്ട്. എന്തായാലും നമ്മൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല. തേക്കടിയിൽ നിന്നും 25 കിലോമീറ്ററാണ് ഇങ്ങോട്ട് എത്താനുള്ള ദൂരം. പിന്നാണെങ്കിൽ പീരുമേട്ടിൽ നിന്നും 6 കിലോമീറ്റർ മാത്രമേ ഇങ്ങോട്ട് വരാനായിട്ടുള്ള ദൂരമുള്ളൂ. നല്ല തെളിഞ്ഞ സമയങ്ങളാണ് ഇവിടെ വരുന്നതെങ്കിൽ ശബരിമല കാടുകൾ ഇവിടെ നിന്നാൽ കാണാമെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും നമുക്ക് എന്തായാലും കാണാൻ പറ്റില്ല. നല്ല കോടയുണ്ട്. ഇവിടുത്തെ പാറക്കൂട്ടങ്ങൾക്ക് പരുന്തിൻ്റെ ആകൃതിയൊക്കെയാണ്, അതുകൊണ്ടാണ് പരുന്തുംപാറ എന്നൊക്കെ പേര് വന്നതെന്നാണ് പറയപ്പെടുന്നത്. അതുമാത്രമല്ല ടാഗോർ പാറ എന്നും ഇതിനെ വിളിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ സൂയിസൈഡ് പോയിൻ്റൊക്കെ ഉണ്ടായിരുന്നതൊക്കെ ആയിട്ടാണ് അറിവ്. ഇവിടെ ഇപ്പോൾ നല്ല സെക്യൂരിറ്റിയൊക്കെയാണ്.
ലൈറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളപ്പോൾ ഇവിടുന്ന് തിരിക്കുകയാണ്. ഇനി കൂടുതൽ ഇവിടെ നിൽക്കണ്ട, ശരിയാവില്ല. അപ്പോൾ നമ്മൾ പരുന്തുംപാറയുടെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കണ്ടിറങ്ങി. അവിടെയൊക്കെയാണ് നമ്മളിതേ പോയി നിന്നിട്ട് വന്നത്. അവിടെ നിന്നുള്ള ഇങ്ങോട്ട് തിരിച്ച് ഇറക്കമൊക്കെ റിസ്ക് ആയിരുന്നു. ഇച്ചിരി തെന്നലൊക്കെ ഉണ്ട്, അതാണ് അവിടുത്തെ വിഷ്വൽസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മളിതേ തിരികെ പോവുകയാണ്. നമ്മൾ ഇറങ്ങിയത് കാര്യമായി, നല്ല മഴ പെയ്യുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇനി ഇവിടെ ഒരു പൈൻ ഫോറസ്റ്റ് ഉണ്ട്, നമുക്കിനി അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ പരുന്തുംപാറയും വളഞങ്ങാനം വാട്ടർഫോൾസും തേയിലത്തോട്ടവും ഒക്കെ നമ്മുടെ ഇതിലെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെയും ബൈ.